കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ കണ്ടോന്താർ ബോട്ട് കടവ് റോഡിൽ പുഴയുടെ അരികുകൾ ഇടിയുന്നത് ഭീഷണിയായി മാറുന്നു. പുഴയ്ക്ക് കരിങ്കൽ ഭിത്തി കെട്ടി സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ. കണ്ടോന്താർ ബോട്ട് കടവ് റോഡരികുകൾ പൂർണ്ണമായും ഇടിഞ്ഞ് പുഴയിലേക്ക് താഴുന്ന സ്ഥിതിയിലാണ്. താരതമ്യേന വീതി കുറഞ്ഞ ഈ റോഡിന്റെ അരികിലായി നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റുകളിലോ മരങ്ങളിലോ ഇടിക്കാതിരിക്കാനായി വെട്ടിക്കുന്ന മിക്കവാറും വാഹനങ്ങളും ഈ താഴ്ചയിലേക്ക് പതിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ പതിവായപ്പോൾ നാട്ടുകാർ താൽക്കാലികമായി റിബണുകൾ കെട്ടി ഇവിടെ അപകട സൂചനകൾ നൽകിയിട്ടുണ്ട്. ഇടിഞ്ഞു പോയതിന് ശേഷമാണ് കാലങ്ങളായിട്ട് എല്ലാവരും പറയുന്നതിൻ്റെ ആവശ്യപ്രകാരമാണ് ഇവിടെ പകുതി വരെ കെട്ടിയിട്ട് പോയത്. ആ സമയത്ത് 50 ലോഡ് മണ്ണിറക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു വീട്ടുകാർക്ക് മാത്രം എന്തായാലും ഇറക്കാൻ പറ്റില്ല. എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ആ സമയത്ത് ഇറക്കി കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ സാധിക്കാത്തതുകൊണ്ട് ഇറക്കി കൊടുത്തിട്ടില്ല. ഇപ്പം നമ്മൾ മണ്ണിറക്കി തരാമെന്ന് പറഞ്ഞു കുറേ കാലങ്ങളിൽ ഇനി ഇപ്പമില്ല ഇതുവരല്ല മെമ്പറല്ല അതിന് മുന്നേ ഇല്ലവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആവുന്നതുപോലെ ചെയ്തുതരാം. പക്ഷേ ഇത്രയും കാലമായിട്ട് ഇതൊന്നും പാസ്സായില്ല. ഇപ്പം കുറച്ച് കാലം മുന്നേ പറഞ്ഞിട്ട് ഇത് പാസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞു നമുക്കറിയില്ല ശരിക്ക്. ഒരു വന്ന് അളന്നിട്ട് നോക്കിയിട്ട് ഇവിടെ പോകുന്നവരും കണ്ടിരുന്നു. പക്ഷേ നമ്മൾ ആ ഭാഗത്തിലെ മണ്ണ് നീക്കം ചെയ്യണം, പുഴേൻ്റെ വീതി കൂട്ടണം. എല്ലാം നമ്മൾ കുറേ കാലമായിട്ട് പറയുന്നതാണ്. ഈ പോസ്റ്റ് ഇവിടുന്ന് മാറ്റാൻ പറയുന്നത് ഒരു വണ്ടി അടുത്താണ്. അതിനുശേഷം ആൾക്കാരുണ്ടായതുകൊണ്ട് അന്ന് വണ്ടി കയറ്റിയതാണ്. അല്ലെങ്കിൽ കയറ്റാനാവില്ല. അറിയാത്തവർ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണിത്. റോഡരികിലായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുക, വൈദ്യുത തൂണുകൾ മാറ്റിസ്ഥാപിക്കുക, പുഴയ്ക്ക് കരിങ്കൽ ഭിത്തി കെട്ടി സംരക്ഷണം നൽകുക എന്ന ആവശ്യങ്ങൾ നിരന്തരം പ്രദേശവാസികൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ലെന്ന പരാതിയാണ് ഇവർക്കുള്ളത്. ഗ്രാമസഭയിൽ പറഞ്ഞു, പിന്നെ ഈ പോസ്റ്റിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ ഈ റോഡിലെല്ലാം തെങ്ങാണ്. ആ കാര്യം പറഞ്ഞപ്പോൾ അവർ എന്നെ ഇൻസൾട്ട് ചെയ്യും ഇതിന്. ഞാൻ അന്ന് ഒരു കല്യാണ പാർട്ടി എൻ്റെ ഏട്ടൻ്റെ മോളെ കല്യാണത്. എന്നിട്ട് ഞങ്ങൾ റോഡിൽ അവിടെ കണ്ടോന്നാറ റോഡിലാണ് ഇറക്കി വിട്ടിന്. നമുക്ക് ബസ് വരാൻ പറ്റില്ല പറഞ്ഞു. റോഡിന് വീതിയില്ലാത്തതുകൊണ്ട് ഇത് ഡേഞ്ചറല്ലേ. പലവട്ടം പറഞ്ഞിട്ട് അവർ ഇതിനൊന്നും ഒരു നടപടി എടുത്തിട്ട. മഴക്കാലം എത്തുമ്പോൾ തന്നെ ഇവിടുത്തുകാർക്ക് ഭീതിയാണ്. പുഴ കരകവിഞ്ഞ് വീടുകൾ മുങ്ങിപ്പോകുന്ന അവസ്ഥ 3 വർഷത്തോളമായി ഇവർ അനുഭവിക്കുന്നുണ്ട്. ഇനിയും ഇവിടെ ഭിത്തി കെട്ടി സംരക്ഷണം ഉറപ്പാക്കിയില്ലെങ്കിൽ മഴക്കാലത്ത് ഈ റോഡ് തന്നെ ഒലിച്ചുപോയേക്കാമെന്ന ഭീതിയും ഇവർ പങ്കുവെക്കുന്നു. വെള്ളം കയറിയാൽ ഇവിടെ നിന്ന് ഒരു പുറത്തേക്ക് പോകാനും ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാ വീടുകളിലും എല്ലാം കയറിയിട്ട് നമുക്ക് എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ വരെ വെള്ളം കയറിയിട്ട് അങ്ങനെയല്ലേ അപ്പുറത്തേക്ക് നമ്മൾ തോണിയിലും നല്ല ഈ വെട്ടിളം പോലെ അങ്ങനെ തന്നെ എല്ലാം കൊണ്ടുവന്നിട്ട് അതിലേക്കെല്ലാം മാറ്റീന് നമ്മളെ. അല്ല, നമുക്ക് വീട്ടിൽ നിന്ന് പുറത്ത് ചെയ്യാനോ ഒന്നിനും കറവിൻ്റെ പശുവെല്ലാം ഉള്ളതാണ്. നമുക്ക് പുറത്ത് ഇരിക്കാനൊന്നിനും പറ്റിയിട്ടുണ്ടായിട്ടാണ്. പിന്നെ വീട് മാറിയിട്ട് 3 കൊല്ലമായി നമ്മൾ വീട് മാറിയിട്ട് തന്നെ പോണ്ടി വരുന്നു. ഇതുവരെ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ട് അതിന് മുന്നേ പണ്ടപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. ജനങ്ങളുടെ ഈ ദുരിതം നേരിൽ കണ്ട് മനസ്സിലാക്കി അവരുടെ സംരക്ഷണം ഉറപ്പാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായി വാർഡ് മെമ്പർ MV പ്രീത് പറഞ്ഞു. കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ 1-ാം വാർഡിൽ കണ്ടോന്നാർ ബോട്ടുകടവ് ഭാഗം നമ്മുടെ പുഴയുടെ ഭാഗം ഇടിഞ്ഞു വരുന്ന ഒരവസ്ഥയാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ ഈ ഭരണസമിതി നമ്മൾ ഭരണസമിതി തീരുമാനമെടുക്കുകയും ഇറിഗേഷൻ വകുപ്പിന് അതിൻ്റെ അപേക്ഷ അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ അവരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന ഘട്ടത്തിൽ തന്നെ നമ്മുടെ ഈ ഭാഗങ്ങൾ എല്ലാം തന്നെ പുഴ സൈഡുകളെല്ലാം തന്നെ കെട്ടി പുനരുജ്ജീവിപ്പിക്കുന്നതായിരിക്കും. പുഴയരികെ കെട്ടി സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇറിഗേഷൻ അധികൃതർക്ക് അപേക്ഷ കൈമാറുകയും ചെയ്തിട്ടുണ്ടെന്ന് അവർ വ്യക്തമാക്കി. കണ്ടോന്താർ ബോട്ടുകടവ് റോഡിൻ്റെ ഈ ഭാഗം മുഴുവൻ ഈ പുഴയിലേക്ക് പതിക്കുന്ന രീതിയിലേക്ക് ഏറ്റവും അപകടകരമായ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഈ പ്രദേശത്തുകാർ പറയുന്നത് ഈ വഴി അറിയാതെ വരുന്ന പല വാഹനങ്ങളും ഇവിടെ അപകടത്തിൽ പെടാനുള്ള സാധ്യതയുണ്ട്, അതുപോലെ അപകടത്തിൽ പെട്ടിട്ടുണ്ട് എന്നൊക്കെയാണ്. ഇത്തരത്തിൽ വലിയ അപകടാവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത്തര ചുവന്ന റിബണുകൾ കെട്ടിയും മറ്റുമാണ് ഇത്തരത്തിലൊരു അപകടാവസ്ഥയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് നാട്ടുകാർ നൽകുന്നത്. മുഴുവൻ മണ്ണും പുഴയിലേക്ക് ഒഴുകിയെത്തി റോഡ് പോലും താഴത്തേക്ക് പതിക്കുന്നൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ ഒരു കരിങ്കൽ ഭിത്തി കെട്ടിക്കൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചിരുന്നു. അവർ പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ സുരക്ഷാ ഭിത്തി കെട്ടി ഇവിടെ പ്രദേശത്തുകാരുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് തന്നെയാണ്. നെറ്റ്വർക്ക് ന്യൂസിനു വേണ്ടി പ്രണവ് പെരുവാമ്പിക്കൊപ്പം KN വർഷ.